നമസ്കാരം. ഇന്ത്യയാത്ര ഓൺലൈൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ചരിത്രപരമായി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. മഹാശിലായുഗ സ്മാരകമായ ഇയ്യാൽ ഗുഹകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ ഇയ്യാൽ എന്ന സ്ഥലത്താണ് ഈ മഹാശിലായുഗ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് മൃതദേഹ സംസ്കാരത്തിന് ഉപയോഗിച്ചിരുന്ന പ്രധാന മാർഗങ്ങളായിരുന്നു കുടക്കല്ല്, വട്ടക്കല്ല്, അതുപോലെ തന്നെ കല്ലറകൾ മുതലായവ. ഇതിൽ കല്ലറ എന്ന വിഭാഗത്തിലാണ് ഇയ്യാൽ ഗുഹ പെടുന്നത്. നമ്മൾ സന്ദർശിക്കുമ്പോൾ വളരെ ചെറിയ ഒരു സ്മാരകമായി തോന്നാമെങ്കിലും ചരിത്രപരമായി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്മാരകമാണ് ഇയ്യാൽ ഗുഹകൾ. ഏതായാലും ഇയ്യാൽ ഗുഹകളുടെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം. പ്രാചീന കാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനോ മരിച്ചവരുടെ സ്മരണാർത്ഥമോ വലിയ കല്ലുകൾ നാട്ടിയിരുന്നു. ഈ കാലഘട്ടമാണ് മഹാശിലായുഗം എന്നറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലാണ് ഈ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഏറ്റവും കൂടുതലായും കാണപ്പെടുന്നത്. BC 1000 മുതൽ AD 300 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ രീതി നിലനിന്നിരുന്നത്. പല രീതിയിലായിരുന്നു ഇക്കാലത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരുന്നത്. കല്ലുവൃത്തങ്ങൾ, കല്ലറകൾ, കൂടക്കല്ല്, തൊപ്പിക്കല്ല്, നന്നങ്ങാടികൾ, നടുക്കല്ല് എന്നിവയാണ് അവ. കേരളത്തിൽ മാത്രം കാണപ്പെടുന്നതാണ് വെട്ടുകല്ല് ഗുഹകൾ. ഇയ്യാലിലുള്ളത് ഒരു വെട്ടുകല്ല് ഗുഹയാണ്. രണ്ട് അറകളോടുകൂടിയ ഗുഹയിൽ പ്രധാന അറയിലേക്ക് നീളുന്ന ഒരിടനാഴിയുണ്ട്. വലതുവശത്തുള്ള ഗുഹയുടെ മേൽക്കൂര ഇന്ന് പൂർണ്ണമായും തകർന്ന നിലയിലാണ് ഉള്ളത്. പ്രധാന അറ കിഴക്ക് ഭാഗത്താണ് ഉള്ളത്. പ്രധാന അറയുടെ വശങ്ങളിലായി ശയനശിലയുണ്ട്. പ്രധാന അറയുടെ പ്രവേശനദ്വാരം ഒഴികെയുള്ള മൂന്ന് വശങ്ങളിലും ശയനശിലകളുണ്ട്. മൺപാത്രങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും ഈ ഗുഹയിൽ നിന്നും കണ്ടെടുക്കുകയുണ്ടായി. ഇതിനു പുറമെ AD 100 സ്വർണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. 1951 ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച ഈ ഗുഹ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യൂ. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നന്ദി.